ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന പ്രവാസികൾ ഇനി നീറിപ്പുകയേണ്ട. നിങ്ങളെ നാട്ടിലെത്തിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ പദ്ധതി കൊണ്ട് എളുപ്പം സാധിക്കും. പ്രവാസികൾക്കെല്ലാം ഏറെ പ്രയോജനകരമാണ് mother.gov.in എന്ന IT സംവിധാനം. ആദ്യ മോദി സർക്കാർ അധികാരമേറ്റ 2014 ഈ സംവിധാനത്തിന്റെ തുടക്കം. ഈ വെബ് പോർട്ടലിൽ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്താൽ ഉടൻ നടപടിയുണ്ടാകും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ യൂസർ ID പാസ്വേഡും ലഭിക്കും. അത് വെച്ച് നമ്മുടെ ഗ്രീവൻസിന്റെ സ്റ്റാറ്റസ് വരെ നമുക്ക് അറിയാം. പ്രശ്നം അനുഭവിക്കുന്ന പ്രവാസികൾക്കും അവിടെ നാട്ടിലുള്ള ബന്ധുക്കൾക്കും ഗ്രീവൻസ് രജിസ്റ്റർ ചെയ്യാനാകും. ഗൾഫിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരന്റെ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്ത ഉടൻ തന്നെ എംബസിയിൽ നിന്ന് അദ്ദേഹത്തെ വിളിക്കുകയും വേണ്ട. സഹായങ്ങൾ അവിടെ നിന്ന് ചെയ്തു കൊടുക്കുകയും ചെയ്യും. വിദേശകാര്യ വകുപ്പിന്റെ കീഴിലാണ് ഈ സംവിധാനം. ചുവപ്പുനാട പ്രശ്നങ്ങളൊന്നും ഈ സംവിധാനത്തെ ബാധിക്കില്ല. ഈ സംവിധാനത്തെ കുറിച്ചുള്ള അറിവ് വലിയ വിഭാഗത്തോളം പ്രവാസി ഇന്ത്യക്കാരുടെ ഇടയിൽ ഇനിയും എത്തിയിട്ടില്ലെന്ന് പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ അജിത് തൈക്കാൾ പറയുന്നു. mother.gov.in വെബ്സൈറ്റിൽ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. പ്രാദേശിക ഭാഷകളിൽ നമുക്ക് വിളിച്ച് പരാതിപ്പെടാൻ ഇപ്പോൾ സൗകര്യങ്ങളുണ്ട്. ഈ സംവിധാനം നേരത്തെ ഇല്ലായിരുന്നു. ഭരണ സംവിധാനം ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ വന്ന ഏറ്റവും പ്രയോജനകരമായ മാറ്റങ്ങളിലൊന്നാണിത്. ഏതൊരു പ്രവാസിക്കും ഗുണപ്രദമായ വെബ്സൈറ്റാണ് mother.gov.in എന്നത്. പോർട്ടൽ ആയതിനാൽ തന്നെ പരാതികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഡിജിറ്റൽ ഡോക്യുമെന്ററികളാകും. ഇത് ആർക്കും ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അഥവാ ഡിലീറ്റ് ആയാൽ തന്നെ അതിന് ബന്ധപ്പെട്ടവർക്ക് ഉത്തരം പറയേണ്ടി വരും. ഒരു പരാതി രജിസ്റ്റർ ചെയ്താൽ ഒറ്റ മണിക്കൂറിനകം ഇതിനുമേൽ നടപടിയുണ്ടാകും. വെറും 15 മിനിറ്റ് പോർട്ടലിൽ ചെലവഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. വിദേശ ആളുകൾ പാസ്പോർട്ടോ വിസയോ ഇല്ലാതെ പെട്ടാലും നിയമവിരുദ്ധമായി തങ്ങി കുഴപ്പത്തിൽ അകപ്പെട്ടാലും നാട്ടിൽ തിരിച്ചെത്താനുള്ള ലളിതമായ മാർഗമാണിത്. പരാതികൾ രജിസ്റ്റർ ചെയ്യാൻ സ്വന്തമായി ID ഉണ്ടായിരിക്കണം. വ്യാജ പരാതികൾ വരാതിരിക്കാൻ ആധാർ നമ്പർ ആവശ്യമാണ്. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ mother.gov.in ൽ രജിസ്റ്റർ ചെയ്യാം. ലക്ഷക്കണക്കിന് പ്രവാസി മലയാളികളാണ് ഗൾഫ് നാടുകളിലുള്ളത്. രാജ്യത്തെ എല്ലാവർക്കും ഗുണകരമായ സംവിധാനമാണിത്. mother.gov.in നെ കുറിച്ച് ലേബർ ക്യാമ്പുകൾ കഴിയുന്നവർ ഉൾപ്പെടെ പ്രവാസി മലയാളികളിൽ ഭൂരിഭാഗം പേർക്കും ഇപ്പോഴും ധാരണയില്ല. ഗ്രീവൻസ് കൊടുക്കുമ്പോൾ 2 ടൈപ്പ് ഉണ്ട്. ബാധിച്ചിരിക്കുന്ന വ്യക്തിയാണോ കൊടുക്കുന്നത്, അതോ വ്യക്തിയുടെ ബന്ധുവാണോ കൊടുക്കുന്നതെന്ന അന്വേഷണം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകും. സ്പോൺസറിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ തുടങ്ങി ഹെൽത്ത് പ്രോബ്ലം വരെ വെബ് പോർട്ടലിനകത്ത് വിവരങ്ങൾ ചേർക്കും. പരാതി രജിസ്റ്റർ ചെയ്താൽ മുൻകാലങ്ങളിലുള്ളതുപോലെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. വളരെ ഗുരുതരമായ കേസുകളിൽ പെട്ടെന്നാണെങ്കിൽ മാത്രമേ രാജ്യത്തെ ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഇടപെടൽ ആവശ്യമായി വരികയുള്ളൂ. അല്ലാത്തവയിൽ വളരെ പെട്ടെന്ന് തന്നെ നടപടിയുണ്ടാകും. മൊബൈൽ ഫോൺ സാർവത്രികമായതിനാൽ തന്നെ നമുക്ക് സ്വന്തമായി ഫോണിൽ നിന്ന് തന്നെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. പ്രവാസികൾക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയുടെ സഹായം വേണമെങ്കിൽ mother.gov.in വെബ്സൈറ്റ് പോർട്ടൽ രജിസ്റ്റർ ചെയ്താൽ മതി. എത്രയും വേഗം സഹായം ലഭിക്കും. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഡിജിറ്റൽ ഇന്ത്യ എന്ന സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണിത്. പ്രവാസികൾക്ക് ഏറെ പ്രയോജനകരമായ വാതിൽ കൂടിയാണ് mother.gov.in എന്ന ഈ സംവിധാനം. രജിസ്റ്റർ ചെയ്ത വ്യക്തിക്ക് താങ്ങാൻ പറ്റാത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് അതിൻ്റെതായ സ്കീമുകളിലൂടെ സഹായിക്കാൻ സാധിക്കും. പക്ഷേ നടപടി പൂർത്തിയാക്കാൻ ചെറിയ കാലതാമസം ഉണ്ടാവും. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ലേബർ കോർട്ടിനെയും മറ്റ് സമീപിക്കുന്നതിലൂടെ പ്രവാസി മലയാളികളുടെ ദുരിതം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അത്തരം കേസുകൾ ലേബർ കോർട്ട് സാധാരണ 1 കൊല്ലത്തിലേറെ നീട്ടിക്കൊണ്ടു പോവുകയാണ് പതിവ്. വിദേശ എംബസിക്ക് സഹായിക്കുന്നതിന് പരിധിയുള്ളതിനാൽ mother.gov.in വെബ്സൈറ്റ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയാണ് ഏറ്റവും ഗുണകരം. ഗൾഫ് നാടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന ആയിരക്കണക്കിന് ആളുകളെ എങ്ങനെ ജന്മനാട്ടിൽ തിരിച്ചെത്തിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് ഇനി തലമുകേണ്ട ആവശ്യമില്ല. mother.gov.in എന്ന വെബ്സൈറ്റ് പോർട്ടലിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്താൽ ഉടൻ നടപടിയുണ്ടാകും. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്.